want to say two words. Honorable members, to frame constitution which were acceptable to the people at large. Apne itihas ke is aham mauke par. Why is the idea of union completely effaced? Namaskaram. വി ദ പീപ്പിളിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം നമ്മൾ സംസാരിച്ചു വന്നത് ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. എന്താണ് മൗലിക അവകാശമെന്ന് നമ്മൾ കണ്ടു, വ്യക്തി സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇങ്ങനെ മൗലിക അവകാശം എന്നത് ഭരണഘടന പറഞ്ഞതുകൊണ്ടായോ? ഇത് ആര് സംരക്ഷിക്കും? എന്തുകൊണ്ടാണ് മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത്? എങ്ങനെയാണ് ഇവ സംരക്ഷിക്കപ്പെടുക എന്നതിനെക്കുറിച്ച് കൂടിയാണ് യഥാർത്ഥത്തിൽ ഇത് സംസാരിക്കുന്നത്. തുടക്കത്തിൽ പാർട്ട് 3 തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ആർട്ടിക്കിൾ 13നെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഇത് പൊതുവിൽ പറയുമ്പോൾ ജുഡീഷ്യൽ റിവ്യൂ സാധ്യമാക്കുന്ന ഭാഗമാണ്. അതായത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൗലികമായ അവകാശങ്ങളെ തിരസ്കരിക്കപ്പെടുന്ന അല്ലെങ്കിൽ നിഷേധിക്കപ്പെടുന്ന തരത്തിൽ ഏതെങ്കിലും ഒരു നിയമം ഒരു സ്റ്റേറ്റിന് ഉണ്ടാവുകയാണെങ്കിൽ അതിനെ കോടതിക്ക് ചോദ്യം ചെയ്യാം, അല്ലെങ്കിൽ അത് കോടതിക്ക് ഇടപെടാം, ഇത് ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കാൻ സാധിക്കും. ഇനി അതുമല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, ഒരു നിയമം അത് മൗലികാവകാശത്തെ ഇല്ലാതാക്കുന്ന തരത്തിൽ ആണ് ഉണ്ടാക്കിയിരിക്കുന്നതെങ്കിൽ അത് രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടി ആ സ്റ്റേറ്റിന് സാധിക്കുകയില്ല എന്നുള്ളതാണ്. അതൊരു അല്ലെങ്കിൽ ഭരണഘടനാ ഭേദഗതിയിലൂടെ അല്ലാതെ അങ്ങനെ ഒരു കാര്യം നമുക്ക് നടത്താൻ വേണ്ടി സാധിക്കുകയില്ല. അതായത് മൗലികാവകാശത്തെ എങ്ങനെ സംരക്ഷിക്കണം, അതെങ്ങനെയായിരിക്കണം സംരക്ഷിക്കപ്പെടേണ്ടത് എന്നതിന് ഒരു ആദ്യത്തെ മാർഗദർശകമായി നിലനിൽക്കുന്നത് ഈ ആർട്ടിക്കിൾ 13. ഇതുപോലെ തന്നെ ഈ മൗലികാവകാശങ്ങൾ എവിടെയെങ്കിലും ലംഘിക്കപ്പെട്ടാൽ അതിന് എങ്ങനെ നമുക്ക് പരിഹാരം ലഭിക്കും എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 32 226 ഇനി ഇതുപോലെ തന്നെ ഭരണഘടനയിൽ മൗലികാവകാശങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പറയുന്ന മറ്റൊരു ഭാഗമാണ് ആർട്ടിക്കിൾ 359. നമുക്കറിയാം അവിടെ എമർജൻസിയെക്കുറിച്ചാണ് പറയുന്നത്, അടിയന്തരാവസ്ഥകളെക്കുറിച്ചാണ്. അപ്പോൾ ഒരു ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ വേണമെങ്കിൽ പ്രസിഡൻറ്റിന് മൗലികാവകാശങ്ങളെല്ലാം സസ്പെൻഡ് ചെയ്തതായി പറയാം. പക്ഷേ അവിടെയും ഒരു പ്രശ്നമുണ്ട്. 359 പറയുന്നത് അങ്ങനെ പ്രസിഡൻ്റ് ദേശീയ അടിയന്തരാവസ്ഥ കാലത്ത് എല്ലാ മൗലികാവകാശങ്ങളെയും സസ്പെൻഡ് ചെയ്യുമ്പോഴും ആർട്ടിക്കിൾ 20, 21 യാതൊരു കാരണവശാലും സസ്പെൻഡ് ചെയ്യപ്പെടാൻ പാടില്ല എന്നാണ്. അപ്പം 359 നമുക്ക് വേണമെങ്കിൽ മൗലിക അവകാശങ്ങളുടെ ഒരു സംരക്ഷണമായി പറയാം. ഇങ്ങനെ ആർട്ടിക്കിൾ 13, ആർട്ടിക്കിൾ 32, ആർട്ടിക്കിൾ 226, ആർട്ടിക്കിൾ 359 ചേർന്നുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന അതിൻ്റെ പാർട്ട് 3 പറയുന്ന മൗലിക അവകാശങ്ങളെ സംരക്ഷിച്ച് നിർത്തുന്നതായി വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിൽ 13 359 നമ്മൾ മാറ്റി നിർത്തിയാൽ ആർട്ടിക്കിൾ 32 226 പ്രത്യേകത മറ്റു ചില കാരണങ്ങളാലാണ്. 32 പറയുന്നത് ഒരു വ്യക്തിക്ക് അവൻ്റെ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടു എന്ന് തോന്നിയാൽ നേരിട്ട് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠത്തിലേക്ക് നീതി തേടി വരാനാകും, നേരിട്ട് വരാം. അതാണ് 32 പറയുന്നത്. അതുകൊണ്ട് തന്നെ 32 പശ്ചാത്തലത്തിൽ നമ്മൾ എപ്പോഴും പറയാറുണ്ട് മൗലിക അവകാശത്തിൻ്റെ സംരക്ഷകനായി നിൽക്കുന്നത് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ ബഹുമാനപ്പെട്ട ഇന്ത്യൻ സുപ്രീം കോടതിയാണ് എന്ന് പറയാറുണ്ട്. എന്നാൽ ഈ 32 പറയുന്നത് പോലെ തന്നെ 226 പറയുന്നത് ഒരു സംസ്ഥാനത്തെ ഉയർന്ന നീതിപീഠമായ ഹൈക്കോടതികളിലേക്ക് നിങ്ങളുടെ മൗലികാവകാശം ലംഘിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് സമീപിക്കാവുന്നതാണ് എന്നാണ്. പക്ഷേ ഇവിടെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. 32 യഥാർത്ഥത്തിൽ നേരിട്ട് സുപ്രീം കോടതിയിലേക്ക് വന്ന് മൗലികാവകാശ സംരക്ഷണം നടത്താമെന്ന് പറയുമ്പോഴും അതിനേക്കാൾ കുറച്ചും കൂടി വിശാലമായ അർത്ഥത്തിലാണ് 226 പാകപ്പെടുത്തിയിരിക്കുന്നത്. ഹൈക്കോടതികൾക്ക് കുറച്ചുകൂടി അധികാരം ഈ കാര്യത്തിൽ ഭരണഘടന വിഭാവനം ചെയ്യുന്നുണ്ട്. അതായത് മൗലികാവകാശ ലംഘനമുണ്ടെങ്കിൽ മാത്രമല്ല മറ്റേതെങ്കിലും ഒരു ഭരണഘടനാവകാശം കൂടി ലംഘിക്കപ്പെട്ടാലും നിങ്ങൾക്ക് നേരിട്ട്
ഹൈക്കോടതികളിലേക്ക് വരാം. പിൽക്കാലത്തെ കേസുകളിൽ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, നിങ്ങൾക്കൊരു മൗലികാവകാശ ലംഘനം ഉണ്ടായി എന്ന് കരുതിയാൽ നിങ്ങൾ ആദ്യം തന്നെ സുപ്രീം കോടതിയിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുമോ? അങ്ങനെ ചെന്നാൽ അവിടെ സുപ്രീം കോടതിയുടെ മുന്നിൽ നമ്മൾ പറയണം, എന്തുകൊണ്ട് ഞാനിതിൽ ഹൈക്കോടതിയിലേക്ക് പോയില്ല. അതിന് വളരെ കൃത്യമായ ഒരു റീസണബിളായിട്ട് നമുക്കത് സ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി റിട്ടിലേക്ക് വരാം. ഈ 32 226 പറയപ്പെടുന്ന റിട്ട് എന്നാൽ എന്താണ്? മൗലികാവകാശ സംരക്ഷണാർത്ഥം കോടതികൾ, അതായത് സുപ്രീം കോടതിയോ അല്ലെങ്കിൽ ഹൈക്കോടതിയോ, രേഖാമൂലം പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളെയാണ് യഥാർത്ഥത്തിൽ റിട്ടുകൾ എന്ന് വിളിക്കുന്നത്. റിട്ട് എന്ന കോൺസെപ്റ്റും നമ്മൾ കടം കൊണ്ടത് തന്നെയാണ്. അത് ബ്രിട്ടനിൽ നിന്നാണ്. നമുക്കറിയാം 1215 ജോൺ രാജാവ് ബ്രിട്ടനിലെ ജനങ്ങളുടെ മൗലികാവകാശങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ഒപ്പിടേണ്ടി വന്ന ആ മാർഗരേഖ, അതായത് മാഗ്നക്കാട്ട. ആ മാഗ്നക്കാട്ടയുടെ പതിപ്പിൽ നിന്ന് തന്നെയാണ് നമ്മൾ റിട്ട് എന്ന കോൺസെപ്റ്റിനെയും അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ 5 റിട്ടുകളാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഈ 32 226 ഭാഗങ്ങളിലായി പറയുന്നത്. അതിലൊന്നാമത്തേത് എല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു റിട്ടാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. രണ്ടാമതായി മാൻഡമസും, മൂന്നാമതായി ക്വാറന്റോയും, നാലാമതായി സെർഷ്യറാറിയും, അഞ്ചാമതായി പ്രൊഹിബിഷനുമാണ്. ഇതിൽ നമുക്ക് ആദ്യത്തെ റിട്ടായ ഹേബിയസ് കോർപ്പസിനെ നോക്കിയാൽ, ഇതിൻ്റെ കാരണവും അല്ലെങ്കിൽ ഇത് വളരെ ഫേമസും ഫെമിലിയറുമായിട്ടുള്ള ഒരു റിട്ടായതുകൊണ്ട് തന്നെ പലർക്കും ഒരു പക്ഷേ അറിയാവുന്നൊരു കാര്യമാണ്, ഹേബിയസ് കോർപ്പസ് എങ്ങനെയാണ് ഫയൽ ചെയ്യുന്നത്, എപ്പോഴാണ് നമ്മളിത് ഫയൽ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച്. യഥാർത്ഥത്തിൽ ഈ വേർഡ് വന്നിരിക്കുന്നത് ഒരു ലാറ്റിൻ വേർഡാണ്. ഇതെല്ലാം തന്നെ, ഈ റിട്ടുകളുടെ പേരുകളെല്ലാം തന്നെ ഒരു ലാറ്റിൻ വേർഡാണ്. യഥാർത്ഥത്തിൽ ഈ ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത് വ്യക്തി സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഒരു റൈറ്റാണ്. നമ്മൾ മൗലികാവകാശങ്ങൾ സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഇതെന്നാൽ വളരെ കൃത്യമായി ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു റിട്ടായിട്ടാണ് ഹേബിയസ് കോർപ്പസിനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നു. ആ അറസ്റ്റ് ചെയ്യുന്നയാളെ ഇത്ര ഒരു ഒരു നമ്മൾ തീരുമാനിക്കപ്പെട്ട സമയത്തിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണം, ഇത്തരത്തിലൊക്കെയുള്ള നിയമങ്ങളുണ്ട്. പക്ഷേ അത് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ആ കാലാവധിക്ക് ശേഷവും പോലീസ് കസ്റ്റഡിയിലിരിക്കുന്നു. ഇനി അതല്ലെങ്കിൽ നമ്മളൊരു കരുതൽ തടങ്കലിലേക്ക് ഒരാളെ കൊണ്ടുപോകുന്നു, അതിനും ഒരു കാലാവധി പറഞ്ഞിട്ടുണ്ട്, ആ കാലാവധി പാലിക്കുന്നില്ല. അല്ലെങ്കിൽ ഒരാളെ അൺലോഫുളായി നമ്മളൊരിടത്ത് തടഞ്ഞു വെക്കുന്നു കുറച്ചു പേർ ചേർന്ന്. അങ്ങനെ അവർ ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ ഹനിച്ചുകൊണ്ട് നിയമ വിരുദ്ധമായ ഒരു തടങ്കലിലിരിക്കുന്ന ഒരാളെ സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടി സമീപിക്കുമ്പോഴാണ് പലപ്പോഴും ഹേബിയസ് കോർപ്പസ് റിട്ട് കോടതികൾ പുറപ്പെടുവിക്കുന്നത്. ഈ ഹേബിയസ് കോർപ്പസിൻ്റെ ഒരു പ്രത്യേകത, ഇത് സ്റ്റേറ്റിനെതിരെ മാത്രമല്ല യഥാർത്ഥത്തിൽ കോടതിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്, ഇത് വ്യക്തികൾക്കെതിരായും പറ്റും. ഇപ്പോൾ കുറച്ച് പേരെ ഒരു ഗുണ്ടാസംഘം തട്ടിക്കൊണ്ടു പോവുകയാണ്, അവരെ മോചിപ്പിക്കാൻ, അത് അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയ ആളെ മോചിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഹേബിയസ് കോർപ്പസ് പറയാറുണ്ട്. പിന്നെ കൂടുതലും നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള പലപ്പോഴും ഇപ്പോൾ കുട്ടികളെ രക്ഷിതാക്കൾ തടവിൽ വെക്കുമ്പോഴോ, അല്ലെങ്കിൽ രക്ഷിതാക്കളെ കുട്ടികൾ തടവിൽ വെച്ചാലോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പലപ്പോഴും ഒരു വ്യക്തിയെ തടങ്കലിലാണ് എന്ന് പറഞ്ഞ് മറ്റൊരാൾ പോകുമ്പോഴാണ് ഇത്തരത്തിൽ ഹേബിയസ് കോർപ്പസുകൾ പ്രയോഗിച്ച് കാണുന്നത്. എന്താണെങ്കിലും അന്യായമായി തടങ്കലിരിക്കുന്ന അല്ലെങ്കിൽ തടങ്കലിലിരിക്കുന്ന ഒരാൾക്ക് അവരെ പൂർണ്ണമായും സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടി കോടതിയെ സമീപിക്കുമ്പോഴാണ് ഹേബിയസ് കോർപ്പസ് റിട്ടുകൾ പുറപ്പെടുവിക്കാറുള്ളത്. രണ്ടാമതായി നമ്മൾ പറഞ്ഞത് മാൻഡമസിനെ കുറിച്ചാണ്. നമ്മൾ തൊട്ടുമുമ്പ് പറഞ്ഞ കാര്യം വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. ഒരു വ്യക്തിക്കെതിരായും സ്റ്റേറ്റിനെതിരായും ഹേബിയസ് കോർപ്പസ് പ്രയോഗിക്കാമെങ്കിൽ മാൻഡമസ് തികച്ചും വ്യത്യസ്തമാണ്. കാരണം മാൻഡമസ് എന്നത് തീർച്ചയായും ഒരു സ്റ്റേറ്റിൻ്റെ, ഒരു ഗവൺമെൻറ്റിൻ്റെ, അതിൻ്റെ ഉദ്യോഗസ്ഥരുടെ, ഉദ്യോഗസ്ഥ വൃന്ദത്തിനുമൊക്കെ എതിരായി പ്രയോഗിക്കുന്ന ഒരു റിട്ടാണ്. ഇതിനെ കോടതി വേറൊരു രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ അർത്ഥം തന്നെ ഐ ഓർഡർ വി ഓർഡർ എന്നാണ്. അതായത് എന്തോ ആജ്ഞാപിക്കുകയാണ്. അപ്പോൾ ആ ഒരു ആജ്ഞയുടെ സ്വരത്തിലാണ് പലപ്പോഴും കോടതി ഇത് പറയുന്നത്. കോടതി ആരോട് പറയുന്നു എന്ന് ചോദിച്ചാൽ അത് ഭരണകൂടത്തോടാകാം, ഉദ്യോഗസ്ഥരോടാകാം, വകുപ്പുകളോടാകാം. ഇതാണ് അതിൻ്റെ പ്രത്യേകത. അല്ലാതെ ഇതിപ്പോൾ വ്യക്തികളോടല്ല പറയുന്നത്. ഇനി ഏത് സാഹചര്യത്തിലാണ് കോടതി ഇത് ഇങ്ങനെ പറയേണ്ടി വരുന്നത്? ഒരു സർക്കാർ അല്ലെങ്കിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനൊരു വകുപ്പ് എന്നൊക്കെ പറയുന്നത്, ഇതൊക്കെ റൺ ചെയ്യുന്നത് നമ്മുടെ ടാക്സ്, നമ്മളിൽ നിന്ന് ഈടാക്കുന്ന ടാക്സിൽ നിന്ന് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു കമ്മിറ്റ്മെൻറ്റ് സൊസൈറ്റിയോടും ഈ രാജ്യത്തെ ജനങ്ങളോടും ആ ഉദ്യോഗസ്ഥർക്കുണ്ടായിരിക്കണം.
ഈ കമ്മിറ്റ്മെൻ്റ് ഇല്ലാതിരിക്കുമ്പോൾ പൊതുജനത്തിന് കിട്ടേണ്ടുന്നൊരു സേവനം അല്ലെങ്കിൽ ലഭ്യമാകേണ്ടുന്നൊരു കാര്യം മനഃപൂർവ്വമായിട്ട് കൊടുക്കുന്നില്ല, ഉദ്യോഗസ്ഥരത് നടത്തി കൊടുക്കുന്നില്ല. അങ്ങനെ വരുന്നൊരു സമയത്താണ് കോടതികൾക്ക് ഇടപെട്ടുകൊണ്ട് പറയാവുന്നതാണ് ഈ മാൻഡമസ് ഓർഡർ വഴി കോടതിക്ക് ഒരു കാര്യം ഭരണകൂടത്തോട് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോട് ഓർഡർ ചെയ്യാം. സിംപ്ലി പറഞ്ഞാൽ ഇത് സർക്കാർ ഉദ്യോഗസ്ഥ വൃന്ദം അവരിൽ നിക്ഷിപ്തമായ കർത്തവ്യം അവർ ചെയ്യാതിരിക്കുമ്പോൾ അത് ചെയ്യാൻ കോടതി ആജ്ഞാപിക്കുന്നു അല്ലെങ്കിൽ കോടതി ഓർഡർ ഇടുന്നതിനെയാണ് യഥാർത്ഥത്തിൽ മാൻഡമസ് എന്ന് പറയുന്നത്. മൂന്നാമതായി നമ്മൾ പറഞ്ഞത് കൊവാറന്റോയെ കുറിച്ചാണ്. കൊവാറന്റോ എന്ന ലാറ്റിൻ വേർഡിൻ്റെ അർത്ഥം തന്നെ ഫോർ വാട്ട് അതോറിറ്റി എന്നാണ്. എന്ത് അധികാരത്തിൻ്റെ പുറത്താണ് നിങ്ങൾ ചെയ്തത് എന്ന ചോദ്യചിഹ്നമാണ് യഥാർത്ഥത്തിൽ മൂന്നാമത്തെ റിട്ടായിട്ടുള്ള കൊവാറന്റോ. ഇതും യഥാർത്ഥത്തിൽ മാൻഡമസിനെ പോലെ തന്നെ സർക്കാരിനോടും സർക്കാർ സംവിധാനങ്ങളോടും ഉദ്യോഗസ്ഥരോടും ഒക്കെ കോടതി ചോദിക്കുന്നൊരു ചോദ്യമാണ്. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത, ആദ്യം നമ്മൾ പറഞ്ഞത് സർക്കാർ ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടുന്ന ഡ്യൂട്ടി അവർ ചെയ്യാതിരിക്കുമ്പോൾ കോടതി അവരോട് ചെയ്യാൻ വേണ്ടി ഉത്തരവിടുന്നതാണ് മാൻഡമസ് എങ്കിൽ, ഇവിടെ നേരെ തിരിച്ചാണ്. നിങ്ങളുടെ അധികാര പരിധിയിലില്ലാത്തൊരു കാര്യം സർക്കാർ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വിഭാഗം ഒക്കെ ചേർന്ന് ചെയ്യുകയാണെങ്കിൽ അതിനെ കോടതിക്ക് ചോദ്യം ചെയ്യാം. ഫോർ വാട്ട് അതോറിറ്റി, നിങ്ങൾ എന്ത് അതോറിറ്റിയുടെ പുറത്താണ് ഈ കാര്യം ചെയ്തത്, ഇത് നിങ്ങളുടെ അധികാര പരിധിയിൽ വരുന്നതല്ലല്ലോ എന്ന് ചോദ്യം ചെയ്യപ്പെടാനാകും. ഇനി അതുമല്ലെങ്കിൽ മറ്റൊരു കാര്യം പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് സർക്കാർ ഒരാളെ നിയമിക്കുകയാണ്, അങ്ങനെ ഒരു നിയമനം നടക്കുമ്പോൾ സ്വാഭാവികമായും ആ ആൾക്കൊരു യോഗ്യത വേണം, ആ പോസ്റ്റിലേക്ക് വരാനൊരു യോഗ്യത വേണം. അങ്ങനെ നിശ്ചിതമായ യോഗ്യതയില്ലാതെ വരുന്ന ഒരാളെ ചോദ്യം ചെയ്യണം. കോടതിക്ക് ചോദിക്കാം, ഫോർ വാട്ട് അതോറിറ്റി, നിങ്ങൾ എന്ത് അതോറിറ്റിയുടെ പുറത്താണ് നിങ്ങൾ അവിടെ ഇരിക്കുന്നത്, നിങ്ങൾക്ക് ഈ യോഗ്യത ഇല്ലല്ലോ എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ കോടതി ചോദിക്കുന്ന ചോദ്യമാണ് യഥാർത്ഥത്തിൽ, അങ്ങനെ ചോദിച്ചുകൊണ്ട് വരുന്ന ഒരു റിട്ടാണ് കൊവാറന്റോ എന്ന് പറയുന്നത്. നാലാമതായി നമ്മൾ പറഞ്ഞ റിട്ടാണ് സെർഷ്യോററി എന്ന് പറയുന്നത്. ഇതുവരെ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമാണത്. ഹേബിയസ് കോർപ്പസ് നമ്മൾ പറഞ്ഞു, അത് വ്യക്തിക്കെതിരെയും സ്റ്റേറ്റിനെതിരെയും പ്രയോഗിക്കാം. രണ്ടാമത് മാൻഡമസും ക്വാറന്റോയും പറഞ്ഞു, ഇത് സ്റ്റേറ്റിനെതിരായി മാത്രം പ്രയോഗിക്കുന്ന റിട്ടാണ് എന്ന് പറഞ്ഞു. പക്ഷെ സെർഷ്യോററിയിലേക്ക് വരുമ്പോൾ ഇത് കോടതിയും തമ്മിലുള്ളൊരു കാര്യമാണ്, ഇത് കോടതികൾക്കിടയിലെ കാര്യമാണ്. ഈ സെർഷ്യോററി എന്ന വേർഡിൻ്റെ അർത്ഥം തന്നെ ടു ബി സർട്ടിഫൈഡ്, അത് ഒന്നുകൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട് അല്ലെങ്കിൽ ആരാലെങ്കിലും സർട്ടിഫൈ ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നൊരു മീനിങ് തരുന്ന വേർഡാണ് യഥാർത്ഥത്തിൽ സെർഷ്യോററി എന്ന് പറയുന്നത്. എന്താണ് സെർഷ്യോററി എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ ഒരു കുറ്റകൃത്യം ചെയ്ത് നമ്മളൊരു കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നു, കോടതിയുടെ മുന്നിൽ നമ്മൾ തെളിവുകളൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷേ അതിൽ വേണ്ട വിധത്തിൽ തെളിവുകൾ പരിഗണിക്കാതെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു താല്പര്യത്തിൻ്റെ പുറത്തോ നീതിയുക്തമല്ലാതെ ഒരു തീരുമാനം ആ കോടതി കൈക്കൊള്ളുന്നു. ഇപ്പോൾ പരാതി കൊടുത്ത ഞാൻ തന്നെ ചിലപ്പോൾ ശിക്ഷിക്കപ്പെടാം. അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഹൈക്കോടതിയിലേക്ക് പോകാൻ വേണ്ടി സാധിക്കും. സെർഷ്യോററി ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ആ റിട്ടാണ് അവിടെ ആവശ്യപ്പെട്ട് പോകുന്നത്. നമ്മൾ പറയുന്നത് ഇത് നീതിയുക്തമല്ല, വേണ്ട വിധത്തിൽ എവിഡൻസുകൾ പരിഗണിക്കപ്പെട്ടിട്ടില്ല, പരിശോധിച്ചു പക്ഷേ കോടതി പരിഗണിക്കപ്പെട്ടിട്ടില്ല, മറ്റു ചില കാര്യങ്ങളിൽ ഈ വിഷയത്തിൽ കോടതി പരിഗണിച്ചത് ശരിയായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപ്പീൽ ഫോമാറ്റിലേക്ക് നമ്മൾ മുകളിലേക്ക് പോകുന്നു. അവിടെ നമ്മൾ പറയും ഈ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഈ ഉപരി കോടതി പരിഗണിക്കണം അല്ലെങ്കിൽ ഹൈക്കോടതി അത് പരിഗണിച്ച് ഒന്നുകൂടെ അതൊന്ന് സർട്ടിഫൈ ചെയ്യണം എന്നാവശ്യപ്പെടുകയാണ് ഉണ്ടാവുക. ഇത് ബോധ്യം വരുന്ന കോടതി, ഏത് കോടതിയാണോ ഈ തീരുമാനം എടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ ഈ സംശയാസ്പദമായി നിൽക്കുന്ന ചോദ്യത്തിന് മുന്നിലുള്ള ആ വിധി ഏതാണോ ആ കോടതിയോട് ഇതിൻ്റെ എവിഡൻസുകൾ, നിങ്ങൾ പരിഗണിച്ച കാര്യങ്ങൾ ഇവയെല്ലാം മുകൾ കോടതി മുകളിലേക്ക് വിളിപ്പിക്കുന്നു. അത് വിളിപ്പിച്ച് ഒന്നുകൂടി പരിശോധിക്കുന്ന രീതിക്കാണ് നമ്മൾ സെർഷ്യോററി റിട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തികച്ചും കോടതിയും തമ്മിലുള്ളൊരു കാര്യമാണ്. വിധി വന്നു കഴിഞ്ഞ, തീർപ്പാക്കിക്കഴിഞ്ഞ ഒരു കേസിന്മേൽ പിന്നീടുള്ളൊരു പോം വഴി, ഒരു റെമഡി കൂടിയാണ് യഥാർത്ഥത്തിൽ സെർഷ്യോററി എന്ന് പറയുന്നത്. ഒരു അപ്പീൽ അധികാരം കൂടിയാണ് യഥാർത്ഥത്തിൽ സെർഷ്യോററി മുന്നോട്ട് വയ്ക്കുന്നത്. ഇനി അവസാനത്തേതും അഞ്ചാമത്തേതുമായ റിട്ടാണ്, അത് റിട്ട് ഓഫ് പ്രൊഹിബിഷനാണ്. ആ വേർഡ് തന്നെ നമുക്കറിയാം, പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ എന്ന് പറയുന്ന ഒരു ഐഡിയ ആണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. എന്തോ ഒന്നിനെ പ്രൊഹിബിറ്റ് ചെയ്യുകയാണ്. ഈ വിഷയവും ഈ പ്രൊഹിബിഷൻ എന്ന റിട്ടും കോടതിയും തമ്മിലുള്ളതാണ്.
രണ്ട് കോടതികളുടെ നടപടികൾക്കിടയിലുള്ളതാണ് പ്രൊഹിബിഷൻ എന്ന് പറയുന്നത്. വീണ്ടും ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു കേസിലേക്ക് അകപ്പെടുന്നു. അപ്പോൾ ആ കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പറയുന്നത് ഇത് ഈ കോടതിയുടെ അധികാര പരിധിയിൽപ്പെടുന്ന കാര്യമല്ല, ഇത് പരിഗണിക്കേണ്ടത് ഈ കോടതിയല്ല, അല്ലെങ്കിൽ ഇതിൽ മറ്റു തരത്തിലുള്ള ചില ഇടപെടലുണ്ട്, അല്ലെങ്കിൽ ഈ ബെഞ്ചിൽ നിന്ന് ഇത് മാറ്റിത്തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഈ പറയുന്ന പ്രൊഹിബിഷൻ എന്ന റിട്ടിനു വേണ്ടി ഹൈക്കോടതിയിലേക്ക് പോകാൻ സാധിക്കും. അവിടെയും ഹൈക്കോടതിക്ക് ബോധ്യം വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വേണമെങ്കിൽ പ്രൊഹിബിഷൻ റിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഏത് കോടതിയാണോ നിലവിൽ ആ കേസ് പരിഗണിക്കുന്നത് അവിടെ നിന്നത് മാറ്റി മറ്റൊന്നിലേക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ അതിനെ പ്രൊഹിബിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് റിട്ട് ഓഫ് പ്രൊഹിബിഷൻ തരുന്ന നമ്മുടെ അധികാരം, അല്ലെങ്കിൽ റിട്ട് ഓഫ് പ്രൊഹിബിഷനിലൂടെ സാധ്യമാകുന്നത് ഈ റെമഡിയാണ്. ഇങ്ങനെയാണ് ഈ 5 തരത്തിലുള്ള റിട്ടിലൂടെ ഇന്ത്യയിൽ മൗലികാവകാശങ്ങളെ ലംഘിക്കപ്പെടുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ മൗലികാവകാശങ്ങളുടെ ലംഘനം ഉണ്ടാകുന്നു എന്ന് കാണുന്ന ഘട്ടത്തിൽ ഒരു ഭരണഘടന അതിൻ്റെ വിവിധ മെക്കാനിസത്തിലൂടെ, അത് ആർട്ടിക്കിൾ 32 സുപ്രീം കോടതിയിലൂടെയും ആർട്ടിക്കിൾ 226 വഴി ഹൈക്കോടതിയിലൂടെയും ഈ മൗലികാവകാശത്തെ സംരക്ഷിച്ച് നിർത്തുന്നതിന് വേണ്ടി എടുക്കുന്ന ഇടപെടലും നടപടിയും ഇവയൊക്കെയാണ്. എന്താണെങ്കിലും റിട്ടിനെ കുറിച്ചുള്ള വർത്തമാനം ഇന്നിവിടെ അവസാനിക്കുന്നില്ല. ഇത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് തുടരാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.